നമസ്കാരം, കേരള ബ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചുറ്റും കാണുന്ന പോലെ ഒരു പെറ്റ് ഷോയിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് എവിടെ വെച്ച് നടക്കുന്നത്? പുത്തരിക്കണ്ടം മൈതാനത്താണ്. 14-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് നടക്കുന്നത്. രാവിലെ 9 മണി. അവർ വല്ലപ്പോഴും നടത്തുന്ന എക്സിബിഷൻസ് ആണ്. അപ്പോൾ ഇതിപ്പം വെറൈറ്റീസ് കൂടിയിട്ടുണ്ടല്ലേ? അതെ. അപ്പോൾ ഇതൊന്നും നമുക്ക് നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. ഇത് വെറൈറ്റീസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ബാക്കി അകത്ത് എന്താണെന്നുള്ളത് നോക്കിയിട്ട് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതെ, വീഡിയോയിലോട്ട് പോകാം. നേരെ വീട്ടിലോട്ട് പോകാം.
ചേട്ടാ അപ്പോൾ ഈ നിങ്ങളെ ഈ മാൻസ് കോക്ടെയിലിനെ കുറിച്ച് 2 വാക്ക് നമുക്കൊന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര എന്ന സ്ഥലത്താണ് മാൻസ് കോക്ടെയിൽ ഷോപ്പ് ഉള്ളത്. ഓക്കെ. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള എക്സോട്ടിക് ആയിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും ഫിഷ് തൊട്ട് എല്ലാ വെറൈറ്റീസുമാണ് നമ്മുടെ പ്രത്യേകത. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഷോകളൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കബഡിയാറിൽ വെച്ചൊരു നിങ്ങൾ ഷൂട്ട് ചെയ്തായിരുന്നു. അതെ. ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾ ഈ പീരീഡ് ഷോ അപ്പോഴപ്പോഴും ഇങ്ങനെ കണ്ടക്ട് ചെയ്യാറുണ്ടോ? എല്ലായിടത്തും ഷോ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ ഇപ്പം നിലവിൽ ഏതൊക്കെ വെറൈറ്റിയാണ് കേട്ടോ ഉള്ളത്? ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സെയിൽഫിൻ ഡ്രാഗൺ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ കേരളത്തിൽ രണ്ടാമത്തെ ഇത് നമ്മുടെ ഇരിക്കുന്നത്. ഓക്കെ. നമുക്ക് പ്രൈസ് റേഞ്ചും കാര്യങ്ങളും എങ്ങനെ വരുന്നത്? ഇതൊക്കെ ഈ ബേബീസിന് തന്നെ ഒരു 90,000 രൂപ വിലയുണ്ട്. ഇത് എത്ര ഇതാണ് ഇയറാണ്? ഇപ്പോൾ 1.5-2 വയസ്സിന് പ്രായമുള്ളൂ. അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വളർച്ച വരുമ്പോൾ 1.5-3 അടിക്കകത്ത് വരും. പിന്നെ പുതിയൊരു വെറൈറ്റി ആയിട്ട് ബിയേർഡ് ഡ്രാഗൺ ഉണ്ട്. ഓക്കെ. ഇതിൻ്റെയൊക്കെ ഈ ഫുൾ ഗ്രോത്ത് സൈസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 50,000-55,000 റേഞ്ച് വരുന്നുണ്ട്. പ്രൈസ് റേഞ്ച് വരും. ഇതിൻ്റെ ഇതിപ്പോൾ ഏത് സൈസാണ്? ഇത് ഫുൾ സൈസാണ്. ഫുൾ സൈസാണ്. ബ്രീഡിംഗ് ആയിട്ടുള്ളത്. അഡൽട്ട് ഫീമെയിലാണ്. ശരി. പിന്നെ അഡൽട്ട് ആയിട്ടുള്ള ഇഗ്വാനാസ് ഫുൾ സൈസ് ആയിട്ടുള്ള എല്ലാ കിടപ്പുണ്ട്. ഇഗ്വാനാസ് പല കളറുണ്ട്. പല കളേഴ്സ് ഉണ്ട്. എത്ര വെറൈറ്റി ഉണ്ടാവും? ഇപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ 3-4 കളേഴ്സ് ഇപ്പോൾ ഉണ്ട്. 3-4 വെറൈറ്റീസ് ഉണ്ടോ? ഓക്കെ. പിന്നെ ബേഡ്സിന്റെ വെറൈറ്റിയിൽ ഇത് എക്ലറ്റേഴ്സ് ആണ്. ടൈമഡ് ആണ്. കൊക്കാറ്റാസ് കിടപ്പുണ്ട്. മൊലൂക്കൻ കൊക്കാറ്റ കിടപ്പുണ്ട്. അംബർല കൊക്കാറ്റ, അങ്ങനെ ഫുള്ളി ടൈമഡ് ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും ഉണ്ട്. അഥവാ നമ്മളെ കസ്റ്റമേഴ്സ് ആരെങ്കിലും ടേം ചെയ്തൊരു ബേർഡ് വേണം എന്ന് പറഞ്ഞാൽ എല്ലാ വെറൈറ്റി ഇപ്പോൾ നമുക്ക് കടയുണ്ട്. ശരി. അപ്പോൾ എന്തായാലും നമ്മൾ കോൺടാക്ട് നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും ഇതിലും കൊടുത്തെടുക്കാം. പൈത്തൺ വെറൈറ്റി നിങ്ങൾ എത്രയാണ്? പൈത്തൺ വെറൈറ്റി ഇപ്പോൾ അൽബിനോ പൈത്തൺ കിടപ്പുണ്ട്, റോയൽ പൈത്തൺ കിടപ്പുണ്ട്, പിന്നെ പാസ്റ്റൽ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കിടപ്പുണ്ട്. അതെല്ലാം പൈത്തന്റെ കാറ്റഗറി പെടുന്നത് തന്നെയാണ്. റോയൽ, അൽബിനോ, പാസ്റ്റൽ ഇങ്ങനെയൊക്കെ പല വെറൈറ്റീസ് ഉള്ളൂ. നമുക്കപ്പോൾ ഇത് കസ്റ്റമറിന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനുണ്ട്. ഇതെല്ലാം പരിവേസ് രജിസ്ട്രേഷൻ ഉള്ളതാണ്. ബേഡ്സിനായിരുന്നാലും ചെറിയ ഇഗ്വാനാസിനായിരുന്നാലും എക്സോട്ടിക് ആയിട്ടുള്ള എല്ലാ വെറൈറ്റിക്കും പരിവേസ് രജിസ്ട്രേഷൻ ഉണ്ട് ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ. അപ്പോൾ അതിനെല്ലാം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പം പൂർണ്ണമായിട്ടും മറ്റുള്ള ഇതുപോലത്തെ ജീവജാലങ്ങളെ വളർത്താനുള്ള ലൈസൻസ് എന്നുള്ള രീതിയിലാണ് പരിവേഷ് എന്ന് പറഞ്ഞ പേപ്പർ ഉള്ളത്. ഏത് വെറൈറ്റിക്കാണോ അതിനനുസരിച്ചുള്ള പേപ്പേഴ്സ് തന്നെ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. നമ്മളിവിടെ വന്നപ്പം പ്രത്യേകിച്ച് ശ്രദ്ധിച്ച ഒരു കാര്യം സ്കോർപ്പിയോ ഉണ്ട്. അതിനെക്കുറിച്ച് 2 വാക്ക്. സ്കോർപ്പിയോനും ഈ പറഞ്ഞതുപോലെ വിഷം പൂർണ്ണമായിട്ടും കുറവായിട്ടുള്ള ഒരു വർഗ്ഗമാണ്. പിന്നെ അതിൽ ഈ പറയുന്ന പോലെ സ്റ്റാർട്ടിങ് 6,000 തൊട്ട് മുകളിലോട്ടാണ്. കുഞ്ഞ് ബേബീസിന് തൊട്ട് മുകളിലോട്ട് പെർ പീസിനുള്ള 6,000 തൊട്ട് മുകളിലോട്ടാണ് റേറ്റ് വരുന്നത്. അത് അതിന് കറക്റ്റായിട്ട് എന്തോ ഏത് സ്കോർപ്പിയോ ആണ് അത് വരുന്നത്? എംബ്രർ സ്കോർപ്പിയോ. അതിൻ്റെ സൈസ് മാക്സിമം നോർമൽ ആയിട്ടുള്ളത് തന്നെ. നമ്മുടെ ഇപ്പോൾ ഇവിടെയൊക്കെ കാണപ്പെടുന്ന സൈസേ വരത്തുള്ളൂ. 5 ഇഞ്ച് വരും അല്ലേ? മാക്സിമം 5 ഇഞ്ച്. ഓക്കെ. അപ്പോൾ ചേട്ടാ നമുക്ക് നിങ്ങളുടെ നമ്പർ എന്തായാലും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പം ആരെങ്കിലും കസ്റ്റമറുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാനോ ഡൗട്ട്സ് ഒന്നും ചോദിക്കാനോ വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. തീർച്ചയായിട്ടും. കാരണം അതിന് വേണ്ടിയാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. കാരണം പല വെറൈറ്റി സാധനങ്ങളുണ്ടാവും. എല്ലാവരും കണ്ടുപരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ പരിപാലിച്ചുള്ള ഒരു ശീലം ആർക്കും ഉണ്ടാവുന്നില്ല. അങ്ങനെ പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് അതിനെക്കുറിച്ചുള്ള A to Z പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് പുതിയ ആളുകളെ നമ്മുടെ സ്ഥാപനത്തിനോടും നമ്മുടെ പെറ്റ്സിനോടും ഒന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ കൂടുതലായിട്ട് എല്ലാവരും വിളിച്ച് ചോദിക്കുന്ന അനുസരിച്ച് അതിനുള്ള മറുപടി അവർക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു കോക്കട്ടയിലെ മാൻസ് കോക്കട്ടയിലെ നമ്പർ നമ്മൾ എന്തായാലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഏത് ഇപ്പം ലവ് ബേർഡ് തൊട്ട് ടോപ്പ് ആയിട്ടുള്ള ലവ് കിളികളായിരുന്നാലും ശരി തന്നെ, മക്കാവോസ് ആയിരുന്നാലും ഏത് വെറൈറ്റി ആയിരുന്നാലും ശരി തന്നെ അതിൻ്റെ ആയിട്ടുള്ള ഫുൾ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള എല്ലാതും. ഓക്കെ. താങ്ക് യു.
ഞങ്ങളുടെ ഫാം വന്നിട്ട് കരകുളത്താണ്. ഡോഗും ക്യാറ്റുമാണ് ഏറ്റവും കൂടുതൽ ഫാമിലുള്ളത്. ഇത് ഫാമിൻ്റെ പേര് JS അക്വേറിയം. ഒരു 2 ഷോപ്പുണ്ട്, അതോടെ ഒരു ചെറിയൊരു ഫാമും കൂടിയാണ്. JS എന്നാണ് നമ്മൾ ഇട്ടുന്ന പേര്. പിന്നെ ഇത് ക്യാറ്റിൻ്റെ വർഗത്തിൽ നമ്മുടെ ഹിമാലയനാണ്. ഏകദേശം ഒരു 5-6 മാസം പ്രായമുള്ള ക്യാറ്റാണ്. ഹിമാലയൻ്റെ ഒരു വെറൈറ്റിയാണ്, ഫീമെയിൽ ക്യാറ്റാണ്. ഇത് അഡൽട്ടാണ് കേട്ടോ. ഇത് ഒരു 6 മാസം പ്രായം വരും ഏകദേശം. ഓ പിടിക്കണ്ട പോലെ ഇല്ല, ഒന്നും പോവില്ല. ഇത് വന്നിട്ട് ഡോഗ് നമ്മുടെ പോമേറിയനാണ്. മിനിയേച്ചർ പോമർ, കൾച്ചർ പോമർ എന്നൊക്കെ പറയും. ഏകദേശം ഒരു 1.5-2 കിലോ അടുപ്പിച്ചതിൻ്റെ സൈസ് വരത്തുള്ളൂ. മിനിയേച്ചറാണ്. ഇത് നമ്മുടെ ഫാമിലി ഡോഗാണ്. ഇത് ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊരു 4 കുട്ടിയിൽ 2 സെയിലായി. ഇപ്പം ഇനിയുള്ളത് 2 ഐറ്റമാണ്. ഇല്ല, ഇതൊരു ഏകദേശം ഒരു 1.5-2 കിലോ അടുപ്പിച്ച് അത്രേ വരത്തുള്ളൂ. ഇത് ഉറപ്പായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് വഴയില നമ്മുടെ പാലം ജംഗ്ഷനിലാണ്. അല്ല, ഇതിപ്പം 3 കളർ ഉണ്ടായിരുന്നു. 2 വൈറ്റും 1 ഗ്രേയും 1 ബ്ലാക്കും. അതിലിപ്പം 2 ഐറ്റം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. 2 കളർ മാത്രമേ ഉള്ളൂ. 2 ഫീമെയിലാണ്. അപ്പം അടുത്ത ലിറ്ററായി കിടപ്പുണ്ട്. അതിലൊരു 7 കുട്ടികളോ ഉണ്ടോ. അടുത്തത് ഇത് കാലിക്കോ വർഗത്തിൽപ്പെട്ടാണ്. ഇതൊരു 4-5 മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ ക്യാറ്റാണ്. ഇത് ഒറ്റ ഒരു പീസാണ്. ഒരു ഫസ്റ്റ് ഹീറ്റിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഇത് മാർക്കറ്റിലൊരു 10 3 കളർ മിക്സ്. അടുത്ത ഡാഷ്, ഇത് ഡാഷ് ഡോഗ് എന്ന് പറയും. ഇതൊരു 3 പീസ് 4 ഉണ്ടായിരുന്നു, 1 സെയിലായി. ഇനിയൊരു 3 പീസും കൂടെ ഉണ്ട്. ബേബീസ്. ഇതൊരു 38-40 ദിവസത്തിനകത്ത് പ്രായമുള്ളത്. ഇത് ഡെയിന്. ഇതിന് 2 പപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. 1 സെയിലായി. ഇതിനി ഒരു ഇതും കൂടെയുണ്ട്. ഇത് നമ്മൾ ഇവിടെ പൊന്നൂടാ ഇങ്ങ് വാ. ഇത്തിരി നല്ലൊരു അനുസരണയുള്ള കൂട്ടത്തിലുള്ള ഡോഗാണ്. നല്ല അനുസരണം. അതായത് ആനയെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ വലിപ്പം അറിയാതെ കുറയ്ക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല അനുസരണയാണ്. ഇതിപ്പോൾ 4 വയസ്സുണ്ട് ഈ ഡോഗിന്. ഇവൻ്റെ മോനാണ് ഈ ഡോഗ്. ഏകദേശം ഒരു 4-5 മാസം പ്രായമായിട്ടേ ഉള്ളൂ. ഇതിന് ഏകദേശം 4 വയസ്സുണ്ട്. ഇതൊരു 4 മാസം പ്രായമേ ഉള്ളൂ. അയ്യോ, ഇത് റേറ്റ് ഒരു 20 താഴെ റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അത്രയില്ല. ഇത്തിരി വില കുറവാണ്, നല്ല വില കുറവാണ്. അങ്ങോട്ടോ വിട്ടോ ഇങ്ങ് വാ. നമുക്ക് ലാബുണ്ട്, പിന്നെ ഈ ഡെയിനുണ്ട്, പിന്നെ പോമിന് ഒരു 6 ഐറ്റം പോമ്, പിന്നെ കുറച്ച് ഐറ്റം കിടപ്പുണ്ട്. പിന്നെ ക്യാറ്റാണ്. ക്യാറ്റ് ഒരു 8-10 എണ്ണം കിടപ്പുണ്ട്.
സൺടൈനില്ലേ ഇത് പച്ചവെള്ളമാണ് കേട്ടോ. ഇത് വേണ്ട നമ്മൾ ഈ സോപ്പ്, ഇത് മുൾട്ടാണി മിട്ടിയുടെ ഒരു ഫേഷ്യൽ സോപ്പാണ്. ഈ സോപ്പ് നമ്മൾ ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അത് കഴിഞ്ഞിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഇതിൽ മുൾട്ടാണി മിട്ടി, റെഡ് സാൻഡിൽ, കസ്തൂരി മഞ്ഞൾ, അലോവേര, മഞ്ചിഷ്ട, ചീനപ്പാവ് ഇതൊക്കെ ചേർന്നൊരു ഫേഷ്യൽ സോപ്പാണ്. ഇത് ഷേവ് ചെയ്യാനൊക്കെ പറ്റും. ഇത് ക്രീമായിരിക്കണം, ഷേവ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇതിന് ക്രീമായി കഴിയുമ്പോൾ നമ്മൾ ഈ സോപ്പ് നമ്മൾ വാഷ് ചെയ്യാം. വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാം. എൻ്റെ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സ്കിന്നിലുണ്ടാകുന്ന അഴുക്കുകൾ, എണ്ണമയം, ഡസ്റ്റുകൾ ഇതൊക്കെ പോയി ടാനൊക്കെ ഉണ്ടാവും. വണ്ടി ഓടിക്കണ്ടല്ലേ, അപ്പോൾ ഈ ടാനൊക്കെ ഉണ്ടാവും ഒരുപാട്. അതൊക്കെ പോയി നമ്മുടെ സ്കിന്നിൻ്റെ ഒറിജിനൽ കളർ വരും. രണ്ട് കൈ ഒന്ന് ചേർത്ത് വെച്ച് നോക്കി ഫേസിൽ, ഈ വെളിച്ചത്തേക്ക് നോക്കി കമ്പയർ ചെയ്തു. ഒന്ന് ഇത് ഫേസിലേക്ക് വരുമ്പോൾ ഒറിജിനാലിറ്റി കളർ വരും. ഓക്കെ, ഒന്ന് സ്മെല്ല് ചെയ്തോളൂ. പിന്നെ ഈ മുഖത്തൊരു കുഴികൾ വന്നിട്ടില്ലേ, പിമ്പിൾസ് വന്നതിൻ്റെ കുഴികൾ, ഈ ജെല്ല് ഇത് അലോവേര, മഞ്ചിഷ്ട, റെഡ് സാൻഡിൽ, സാഫ്രോണ്, പീച്ച്, കുങ്കുമപ്പൂ ഇതൊക്കെ ചേർന്ന് തന്നെയാണ്. ഇത് ലൈറ്റ് സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് ഉണക്കിയ ശേഷം നമ്മൾ ഈ ജെല്ല് ഫേസിൽ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ എനിക്ക് വാഷ് ചെയ്ത് കളയുക. അങ്ങനെ കണ്ടിന്യൂസ് 2 ആഴ്ച ഉപയോഗിക്കുക. അപ്പോൾ വ്യത്യാസം വരും. ആയുർവേദമാണ്, ഫുൾ ആയുർവേദമാണ്. ബേസ് തൃശ്ശൂരാണ് സോപ്പ്. കൊറിയർ ചാർജ്, കൊറിയറൊക്കെ ഉണ്ട്. എവിടെ വരെ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു. കോൺടാക്ട് നമ്പർ ഇതാണ് നമ്മൾ കോൺടാക്ട് നമ്പർ. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമസ്കാരം. ഇത് നമ്മൾ മൈസൂർ ആദിവാസി ഹെയർ ഓയിലാണിത്. ഇത് പറഞ്ഞാൽ സാർ ഇത് 3 മാസം ഉപയോഗിക്കാനുള്ളതാണ്. പച്ചമരുന്നാണ്. 3 മാസം തേക്കുമ്പോൾ മുടി കൊഴിച്ചാൽ താരന് മാറ്റി മുടി നന്നായിട്ട് വളരി കിട്ടും സാർ. ഇത് ഗ്യാരണ്ടി ഉണ്ട്. ഇത് ഈ ഓയിൽ നമ്മൾ തേച്ചിട്ട് മുടി വളർത്തി മുടി മുറിച്ച് വിലയ്ക്ക് വിൽക്കും. 1 കിലോ മുടിയുടെ വിലയുണ്ട് സാർ, 50,000 രൂപ വിലയാണ്. ഇത് എൻ്റെ ആദ്യത്തുള്ള മുടിയാണ്. ഈ മുടി കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളത് 3 മാസത്തെ മുടിയാണ് സാർ. ഇതേപോലെ നല്ല ഉള്ളായിട്ട് തിക്നെസ് വണ്ണം കൂടിയിട്ട് ഉള്ളായിട്ട് മുടി ഉണ്ടാവും. ഗ്യാരണ്ടി ഉള്ള മരുന്നാണ്. ഒരു 3 മാസം ഒരു ആണുങ്ങൾക്ക് തേച്ചാൽ മതി, പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതിൽ തേക്കുമ്പോൾ ഒരു സൈഡ് എഫക്റ്റ് ആവാതെ നല്ല മാറി കിട്ടും. താരന് കൊഴിച്ചാൽ മാറിയിട്ട് പുതിയായിട്ട് മുടി കളിക്കും. ഇതിലുള്ളതാണ് സാർ 3 സൈസുള്ള ഓയിലാണ്, പല സൈസുള്ളതാണ്. ഇതേപോലെ പല സൈസുള്ള ഓയിലാണ്. ഇങ്ങനെ സാർ ഇത് പറഞ്ഞാൽ കസ്തൂരി എണ്ണ പറഞ്ഞാൽ നരച്ച മുടി കറക്കാനുള്ളതാണ് കസ്തൂരി എണ്ണ. ഇത് ബ്രിങ്ക മൂലൊക്കെ ഉള്ളത് പറഞ്ഞാൽ സാർ മുടി കൊഴിച്ചാൽ താരന് മാറ്റി ഉള്ള മുടി വളരാനുള്ളതാണ്. ഇത് നീലാംബരി ഉള്ളത് പറഞ്ഞാൽ സാർ കഷണ്ടിക്ക് പുതിയായിട്ട് മുടി കിളിക്കാനുള്ളതാണ്. ഈ സാധനമാണ്. ഇതിലുള്ള ഫോട്ടോ എൻ്റെയാണ് സാർ. ഇതേപോലെ ഗ്യാരണ്ടി ആയിട്ട് മുടി ഉണ്ടാവും. ഇതുപോലെ 3 സാധനം ഉള്ളത് മിക്സഡ് ആയിട്ടുള്ള സാധനമാണ് ഈ ആദിവാസി 3 ഓയിൽ മിക്സഡ് ഉണ്ട്. ഈ ഒരു ബോട്ടിൽ തേച്ചപ്പോൾ എല്ലാത്തിനും റെഡി ആയിട്ട് മുടി വളരി കിട്ടും. ഇതുപോലെ 2 ബോട്ടിൽ സാർ ലേഡീസിന് ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ നല്ലോണമായിട്ട് മുടി വളരി കിട്ടും. ഗ്യാരണ്ടി ഉണ്ട് സാർ. ചെറിയ മക്കൾ കൂടി തേക്കാം, 2 വയസ്സിനെ കുറിച്ച് തേക്കാം. ഇതേപോലെ ബണ്ണം കൂടിയിട്ട് മുടി വളരി കിട്ടും സാർ. ഇത് നമുക്ക് എപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ഇതിൽ കോൺടാക്ട് നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിൽ വിളിച്ചല്ല സാർ നമ്മൾ കൊറിയറിൽ അയച്ചു തരും. എവിടെയെങ്കിലും നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഉണ്ട് സാർ. ഇത് പിന്നെ സാർ ഇത് പറഞ്ഞാൽ സാർ ഈ 3 പറഞ്ഞ ചെറിയ ബോട്ടിലാണ്. ഇത് മിക്സഡ് ആയിട്ടുള്ളതാണ്. 1/2 ലിറ്ററുള്ള കുപ്പി 1500 രൂപയാണ് സാർ.
കൊറിയർ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. നമ്മൾ എവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ഫ്രീ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് 2 ബോട്ടിലെല്ലാം 3000 രൂപ അല്ല 200 രൂപ കുറച്ചിട്ട് 2800 രൂപ അയച്ചു തരും സാർ. ഇത് ഒരു ലേഡീസിനായാലും 2 ബോട്ടിൽ ഉപയോഗിക്കണം, ജെൻസിനായാലും 1 ബോട്ടിൽ മതി. പിന്നെ ഉപയോഗിക്കേണ്ട നരച്ച മുടി കറക്കും, പുതിയായിട്ട് ഉള്ളിട്ട് വെള്ളമായിരിക്കട്ടെ സാർ. 100% ഗ്യാരണ്ടിയാണ് ഇതിൽ.